ആവശ്യപ്പെടാം. പക്ഷെ രാഷ്ട്രീയമാണ്. ജനാധിപത്യ മൂല്യമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനും അതിന് മന്ത്രി രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ വിഷയത്തിൽ ഉത്തരം പറയേണ്ട വാക്കുകളും ഒളിച്ചോടാൻ കഴിയില്ല. അത് ഒളിച്ചോടാൻ കഴിയില്ല. ഒരു സംസാരിക്കുന്നത് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ അധ്യായം 8, 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി, അതാണ് നമ്മൾ ഇന്ന് എടുക്കേണ്ട അധ്യായം അല്ലെ. 8ാമത്തെ അധ്യായത്തിലേക്കല്ലേ നമുക്കിന്ന് കടക്കേണ്ടത്. നമ്മൾ ഇന്നലെ 7ാമത്തെ അധ്യായം ഭക്തിയോഗത്തിലെ ആദ്യത്തെ അധ്യായം നമ്മൾ ഇന്നലെ കണ്ടു. 7ാമത്തെ അധ്യായം ഏതായിരുന്നു? ജ്ഞാന വിജ്ഞാന യോഗം. കുറെ കാര്യങ്ങൾ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടു അല്ലെ. എന്തൊക്കെയാ കണ്ടത് നമ്മൾ ഇന്നലത്തെ അധ്യായത്തില്? ഹരേ കൃഷ്ണ. എന്തൊക്കെ നമ്മൾ ഇന്നലത്തെ അധ്യായത്തിൽ കണ്ടത്? പൂർണ്ണബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗ പരിശീലിക്കുന്നതിനെ കൊണ്ടുള്ള സംശയങ്ങൾ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെ? അത് ശ്രവണം. കേൾക്കൂ അല്ലെ, കേൾക്കൂ എന്നാ പറഞ്ഞത്. ശ്രവണം. ശ്രവണത്തിന്റെ പ്രാധാന്യം നമ്മൾ ഇന്നലെ കണ്ടു. ഭഗവാൻ പറഞ്ഞ ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കുന്നതും ഭഗവാന്റെ കഥാശ്രവണം, അതായത് ഭാഗവതം ശ്രവിക്കുന്നതും കൊണ്ട് എന്താ ഭഗവാൻ പറഞ്ഞത്? നമ്മൾ പോലും അറിയാതെ നമ്മളുള്ളിലിരിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ, പരമാത്മാവായ ഞാൻ എന്നാണ് പറഞ്ഞത് അല്ലെ. പരമാത്മാവായ ഭഗവാൻ നമ്മളെ പവിത്രീകരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ പോലും അറിയാതെ നമ്മൾ ആര് പവിത്രീകരിക്കുകയാണ്? അവിടെ ഭഗവാനാണ് ആ കർമ്മം ചെയ്യുന്നത്. നമ്മൾ പോലും അറിയുന്നില്ല. ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കുമ്പോൾ, ഭാഗവതം ശ്രവിക്കുമ്പോഴും ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കുമ്പോഴും നമുക്ക് അവിടെ എന്ത് സംഭവിക്കാണ്? ശുദ്ധീകരണം സംഭവിക്കാണ്, പവിത്രീകരണം സംഭവിക്കാണ്. നമ്മൾ അതിനു വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെ കുറിച്ചുള്ള കഥാശ്രവണം കേട്ടുകൊണ്ടിരിക്കുന്നു, ഭാഗവതം ശ്രവിക്കുന്നു, ഭഗവാന്റെ ഉപദേശങ്ങൾ കേൾക്കുന്നു. അപ്പൊ ആ ശ്രവണം, നവവിധ ഭക്തിയിലെ ആദ്യത്തേതാണ് എന്ത്? ശ്രവണം എന്ന് പറയുന്നത്. ആ ശ്രവണത്തെ കുറിച്ചാണ് പറഞ്ഞത്. നവവിധ ഭക്തി: ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. നമ്മൾ പഠിക്കും മുന്നിലേക്ക്. അപ്പൊ അതാണ് അതിൽ ആദ്യത്തേതാണ് എന്ത്? ശ്രവണം. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? പിന്നെന്താ കണ്ടത്? ആയിരക്കണക്കിന് ആളുകൾ ചിലപ്പോൾ ആഗ്രഹിക്കും. കുറെ പേര് ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കും. എല്ലാവർക്കും അവസരം കിട്ടണമെന്നില്ല. അറിയാനായിട്ട് ശ്രമിക്കുന്നവരിൽ തന്നെ എല്ലാവർക്കും ഭഗവാൻ അറിയാനും കഴിയണമെന്നില്ല. എല്ലാവർക്കും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു അല്ലെ. എല്ലാവർക്കും ഭഗവാൻ അറിയാൻ സാധിക്കില്ല. പിന്നെ ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ച് കണ്ടു അല്ലെ. ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരെന്ന് പറയുമ്പോൾ അർത്ഥോ ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. അതായത് ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവർ, പിന്നെ അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ജ്ഞാനി, പിന്നെ ജിജ്ഞാസു, പിന്നെ വേറെ ദുഃഖിതൻ, ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നവർ. അങ്ങനെ 4 തരത്തിലുള്ളവർ ഭഗവാനെ ആരാധിക്കുന്നവര്. ഭഗവാനെ ആരാധിക്കാത്ത 4 കൂട്ടര്: നരാധമന്മാർ, മൂഢന്മാർ, പിന്നെന്താണ്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, ആസുര സ്വഭാവികളൊക്കെ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാണെന്ന് കണ്ടു.
പിന്നെ ഭഗവാൻ പറഞ്ഞു കുറേ ജന്മങ്ങൾക്ക് ശേഷം ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്ധ്യത, അല്ലെ? അനേകം ജനന മരണങ്ങൾക്ക് ശേഷമാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ജ്ഞാനവാനായിട്ടുള്ള ഭഗവാനെ, എല്ലാ കാരണങ്ങൾക്കും കാരണനായിട്ടുള്ള ഭഗവാനെ അറിയാൻ സാധിക്കുന്നത് വളരെ ജന്മങ്ങൾക്ക് ശേഷമാണ്. അങ്ങനെയുള്ളവര് എന്താണ് പറഞ്ഞത്? വളരെ വിരളമാണെന്നും കൂടി ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ എന്താ പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു. എന്താ പറഞ്ഞത്? ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണെന്ന് പറഞ്ഞു. ദേവന്മാരെ ആരാധിക്കുന്നവര് എവിടേക്ക് പോകും? ദേവന്മാരുടെ ലോകത്തിലേക്ക് പോകും. ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അങ്ങനെയല്ലേ ഭഗവാൻ പറഞ്ഞത്? എന്തുകൊണ്ടാണ് ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരെന്ന് പറയുന്നത്? ദേവന്മാരും ഭഗവാന്റെ കുറ്റവും ക്ഷണികവുമാണ്. നമ്മളെ പോലുള്ള ജീവാത്മാക്കൾ തന്നെയാണ് ആര്? ദേവന്മാരും. അവരും ഭൗതിക ലോകത്തിൽ തന്നെ ഉള്ളവരാണ്. അപ്പൊ അവർക്ക് തരാൻ സാധിക്കുന്ന വരദാനങ്ങൾക്ക് പരിമിതിയുണ്ട്, തുച്ഛമാണ് അവർ തരുന്നില്ല. അവർക്ക് ശാശ്വതമായിട്ട് നമ്മളൊരു കാര്യത്തിന് പരിഹാരം ആക്കി തരാൻ ആർക്ക് സാധിക്കില്ല? ദേവന്മാർക്ക് സാധിക്കില്ല. അപ്പൊ അവർക്ക് എന്തെങ്കിലും തരണമെങ്കിൽ ആരുടെ പെർമിഷൻ വേണം? ഭഗവാന്റെ അനുവാദത്തോടു കൂടി അവർക്ക് തരാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ദേവന്മാരെ ആരാധിക്കുന്നവര് മൂഢന്മാരാണ്. അവര് ദേവന്മാരുടെ ലോകത്തേക്ക്, അതായത് ഭൗതിക ലോകത്തിലേക്ക് തന്നെയാണ് പോകാൻ. ഭഗവാനെ ആരാധിച്ചാലാണ് നമുക്ക് എങ്ങോട്ട് പോകാൻ സാധിക്കുക? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുക. പിന്നെ ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതിലല്ലേ പറഞ്ഞത്? ഭഗവാന്റെ ലോകത്തെ കുറിച്ച് അതിലാണോ പറഞ്ഞ? അതെ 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 മാതാജി. എന്താ പറഞ്ഞത്? ഭൗതിക ലോകം, വൈകുണ്ഠ ലോകം, വൈകുണ്ഠം. നമ്മള് 3 ലോകങ്ങളെ കുറിച്ച് പറഞ്ഞില്ല ഇന്നലെ. ഏതൊക്കെയാണ്? ഭൗതിക ലോകങ്ങൾ കണ്ടു, പിന്നെ അതുപോലെ തന്നെ ആത്മീയ ലോകം, അതായത് ആത്മീയ ലോകത്തിൽ വൈകുണ്ഠ ലോകങ്ങൾ കണ്ടു, പിന്നെ നമ്മള് ഗോലോക വൃന്ദാവനം കണ്ടു. എന്താണ്? നമ്മൾ ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത് ആരാണ്? ദുർഗാഭഗവതി. പരേഷൻ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ഭഗവാന്റെ തന്നെ. ഭൗതിക പ്രപഞ്ചം ദുർഗാദേവിയുടെ നിയന്ത്രണത്തിലാണ്, അധീനതയിലാണ്. പക്ഷെ ഈ ഭൗതിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാന്റെ 3 വിഷ്ണുമൂർത്തികളാണെന്ന് പറഞ്ഞല്ലേ? ഭഗവാന്റെ വിസ്തരണങ്ങളായിട്ടുള്ള 3 വിഷ്ണുമൂർത്തികൾ ഏതൊക്കെയാണത്? വിഷ്ണു, അല്ലെ? 3 വിഷ്ണുമൂർത്തി. ഫസ്റ്റ് കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, പിന്നെ ക്ഷീരോദകശായ വിഷ്ണുവാണ് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരായിട്ടിരിക്കുന്നത്? പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിലിരിക്കുന്നത്. ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ആ നാരായണ രൂപത്തിൽ, ക്ഷീരോദകശായ വിഷ്ണു നാരായണ രൂപത്തിലുള്ള ശംഖ് ചക്ര ഗദാ പത്മത്തോടുള്ള ആ പത്മത്തോടെ ഇരിക്കുന്ന ചതുർഭുജധാരിയായിട്ടുള്ള ആ ക്ഷീരോദകശായ വിഷ്ണു, നാരായണ രൂപത്തിലുള്ള ക്ഷീരോദകശായ വിഷ്ണുവാണ് നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്നതെന്ന് കണ്ടു നമ്മള്. അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി അല്ലെ? മനസ്സിലായെന്നാൽ അധ്യായം എല്ലാവർക്കും? അപ്പൊ ഇനി നമ്മൾ ഇന്ന് 8ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. പരമപദ പ്രാപ്തി, പരമപദം പ്രാപിക്കുക. ഏതാണ് പരമപദം? ഭഗവാന്റെ പദം. എപ്പോഴാ പോകാൻ പറ്റും അവിടേക്ക് നമുക്ക്? പരമപദത്തിൽ എപ്പോ പോവാൻ പറ്റും? ഇപ്പൊ പോണോ നമുക്ക്? എപ്പോഴാ പോകാൻ പറ്റാ? മരിച്ചു കഴിഞ്ഞല്ലേ? പരമപദത്തിൽ പോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മരണശേഷി. ഈ ശരീരം കൊണ്ട് നമുക്ക് അവിടേക്ക് പോകാൻ പറ്റില്ല. ഭൗതിക ലോകത്തിലുള്ള ശരീരമാണ് ഇത് അല്ലെ? ഭൗതിക പ്രപഞ്ചത്തിൽ നമുക്ക് ജീവിക്കാൻ വേണ്ട ഒരു ശരീരമാണ് ഇത്. ഭഗവാന്റെ ലോകത്തിലേക്ക് പോകണമെങ്കിൽ നമുക്ക് എന്താണ്? വേറെ ശരീരമായിരിക്കണം അല്ലെ? അവിടേക്ക് പറ്റിയ രീതിയിലുള്ള ശരീരത്തോടെയാണ് നമുക്ക് ആധ്യാത്മിക ലോകത്തില് പോകാൻ സാധിക്കുന്നത്. അപ്പൊ അധ്യായം 8 പരമപദ പ്രാപ്തി. അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ആ ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പൊ ഭഗവാനെ ഭക്തിയോടുകൂടി ഭജിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? ത്രിഗുണങ്ങളെ മറികടന്ന് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. അതിന് എന്ത് വേണം? ഭക്തി വേണം. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ളത് ഭഗവാൻ പറയാണ്. അങ്ങനെയുള്ളവർക്കാണ് എവിടേക്ക് കടക്കാൻ സാധിക്കുന്നത്? ഭഗവാനിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഹരേ കൃഷ്ണ. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അധിഭൂതം ച കിം പ്രോക്ത അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവെന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? കാരണം നമ്മളിവിടെ 7ാമത്തെ അധ്യായത്തില് ലാസ്റ്റ് ശ്ലോകം നമ്മൾ കണ്ടത്, സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പീച്ചമാം ദേവി ദുർയുക്ത ചേതസ. എന്താ പറഞ്ഞത്? എന്നെ അറിയണം, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യണം. ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും എന്നെ പ്രാപിക്കാൻ സാധിക്കും. അപ്പൊ അർജുനൻ അതുകൊണ്ട് അടുത്ത അധ്യായത്തിൽ അർജുനൻ ചോദിക്കുകയാണ് എന്താണ് ബ്രഹ്മം? ആരോടെ ചോദിക്കുന്നത്? ഹേ പുരുഷോത്തമ എന്നാ പറയുന്നത്. അർജുനൻ ഭഗവാനെ സംബോധന ചെയ്യുന്നത് ഇവിടെ പുരുഷോത്തമ, അതായത് സാധാരണ ഒരു വ്യക്തിയോടല്ല അർജുനന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ കേവലം ഒരു സുഹൃത്തിനോടല്ല അർജുനന് ചോദിക്കുന്നത്. ആരോടാണ്? തന്റെ ചോദ്യങ്ങൾക്ക് ആധികാരികമായിട്ട് അല്ലെങ്കിൽ പരമാധികാരത്തോടു കൂടി ഉത്തരം നൽകാൻ സാധിക്കുമെന്നുറപ്പുള്ള ആ മഹാപുരുഷനോട്, പരമദിവ്യോത്തമ പുരുഷനോടാണ് ആര് ചോദിക്കുന്നത്? അർജുനൻ ചോദിക്കുന്നത്. അതിന് പുരുഷോത്തമ എന്നാണ് ഇവിടെ ആരെ സംബോധന ചെയ്യുന്നത്? ഭഗവാനെ അർജുനൻ സംബോധന ചെയ്യുന്നത്. ചോദിക്കുന്നത് എന്താണ്? ബ്രഹ്മം എന്നാൽ എന്താണ്? ആത്മാവ് എന്നാൽ എന്താണ്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. ബ്രഹ്മം എന്ത്? ആത്മാവെന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്താണ്? ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നതും ദേവന്മാരെന്ന് പറയുന്നതും എന്താണ്? അധിയജ്ഞകഥം ഗോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, ആരാണ് യജ്ഞദേവത? യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുടെ സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ ഇനി ചോദിക്കാണ് അർജുനൻ ചോദിക്കാണ് ഭഗവാന്റെ അടുത്ത്, മധുസൂദന എന്നാണ് ഇവിടെ ആരെ സംബോധന ചെയ്യുന്നത്? ഭഗവാനെ സംബോധന ചെയ്യുന്നത്. എന്താ ചോദിക്കുന്നത്? യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തില് അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? യജ്ഞദേവത ഈ ശരീരത്തിൽ എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവനം നിരതരായവർക്ക്, ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക് മരണവേളയില്, മരണസമയത്ത് അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ അർജുനന്റെ ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവനം നിരതരായവർക്ക്, ഭക്തിയുത സേവനം, ഭഗവാന് സേവനം ചെയ്തിരിക്കുന്നവർക്ക് അങ്ങയെ എങ്ങനെ അറിയാൻ സാധിക്കും എന്നാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം പറയുന്നത്? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മമുച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംചിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവാണ് ബ്രഹ്മം. അപ്പൊ ബ്രഹ്മം എന്ന് പറഞ്ഞാല് അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ ബ്രഹ്മം പഠിച്ചില്ലേ? ബ്രഹ്മൻ, അതായത് ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ എന്ന് പറഞ്ഞാല് ആ പരമസത്യത്തിന്റെ 3 ഭാവത്തിൽ 1ാമത്തെ ഭാവം നമ്മൾ കണ്ടു, ബ്രഹ്മൻ അല്ലേ? ഇവിടെ പറയുന്നു ബ്രഹ്മം, പരമാത്മാവ് എന്ന് പറയുന്നത് പരമാത്മാവല്ല, ആത്മാവ് അവിനാശിയും ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായ ആത്മാവിനെയും എന്ന് പറയുന്നു ഇവിടെ ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ബ്രഹ്മം എന്ന് ആത്മാവിനെയും ബ്രഹ്മം എന്ന് പറയാണ് ഇവിടെ. അപ്പൊ ഒരിക്കലും ഭഗവാൻ പറയാണ്, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായ ആത്മാവാണെന്ത്? ബ്രഹ്മം എന്ന് പറയുന്നത്. ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അല്ലെങ്കിൽ ആ ബ്രഹ്മത്തിന്റെ സ്വഭാവത്തെ നമുക്ക് എന്ത് പറയാം? അധ്യാത്മം എന്ന് പറയാം. അല്ലെങ്കിൽ ആ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയെ അധ്യാത്മം എന്ന് പറയാം. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പോ ഈ ജീവാത്മാക്കള് ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിനെ വികസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ആ ശരീരത്തെ, ജീവാത്മാക്കൾക്ക് നിലനിർത്താൻ ഒരു ശരീരം വേണം, ആ ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഒന്ന്,
അവിനാശി, ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. അപ്പൊ ഒരിക്കലും നശിക്കാത്ത അതീന്ദ്രിയനായ ആത്മാവാണ് ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി, അതിന് അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കൾക്ക് ആ ഭൗതിക ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറഞ്ഞു. അപ്പൊ ജീവാത്മാവ് ഈ ഭൗതിക ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. ഇപ്പൊ 3 കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. ഒരിക്കലും നശിക്കാത്ത അവിനാശിയായിട്ടുള്ള അതീന്ദ്രിയനായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയുന്നു. ജീവാത്മാക്കള് ശരീരം നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന, ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ ശരീരത്തിൽ നിലനിർത്താൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ 3 കാര്യമാണ് ഇവിടെ പറയുന്നത്. ഒരിക്കലും നശിക്കാത്ത അവിനാശിയായിട്ടുള്ള അതീന്ദ്രിയനായ ആത്മാവിനെ ബ്രഹ്മം എന്ന് പറയുന്നു. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ആ ഭൗതിക ശരീരത്തിന്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ, അല്ലെങ്കിൽ ആ ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടിയിട്ട്, ആ ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട് ജീവാത്മാവ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നു. ഇനി അടുത്തത് ഭഗവാൻ പറയാണ്, അതിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാതി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹാവൃതാംബര. ഹേ ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം. ഇനി അതിഭൂതം എന്ന് പറഞ്ഞാൽ, അതായത് പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറഞ്ഞാല് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ നമുക്ക് എന്ത് പറയാം? അതിഭൂതം, അതല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം എന്ന് പറയാം. പിന്നെ സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപമാണ് എന്ത്? അതിദൈവം എന്നറിയപ്പെടുന്നത്. സൂര്യനും ചന്ദ്രനും ദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപം അതിദൈവം എന്ന് പറയുന്നു. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ ഭഗവാനെ തന്നെയാണ് എന്ത് പറയുന്നത്? അതിയജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ 3 കാര്യങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. സൂര്യനും ചന്ദ്രനും മറ്റെല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു. സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാനെ അതിയജ്ഞൻ എന്നറിയപ്പെടുന്നു. അപ്പൊ 3 കാര്യങ്ങൾ ഇവിടെയും പറഞ്ഞില്ലേ. അപ്പൊ അതിഭൂതം എന്ന് പറഞ്ഞാൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയെ അതിഭൂതം എന്ന് പറയുന്നു. സൂര്യനും ചന്ദ്രനും എല്ലാ ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അല്ലെങ്കിൽ വിരാട് രൂപത്തെയാണ് അതിദൈവം എന്ന് പറയുന്നത്. എല്ലാവരുടെ ഹൃദയത്തിലും കുടികൊള്ളുന്ന പരമാത്മാവായ ഭഗവാനെയാണ് എന്തെന്ന് പറയുന്നത്? അതിയജ്ഞൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ അർജുനന്റെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കൊടുത്തതാണ്. അന്തകാലേ ച മാമേവ സ്മരൻ മുക്താ കളേവരം യപ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പൊ ആരാണോ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയുന്നത് അവർക്ക് എന്ത് സാധിക്കും? ഉടനെ തന്നെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം വെടിയാണെങ്കിൽ എന്താ ഉറപ്പാണ്? അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നിവിടെ ഭഗവാൻ പറയാണ്. ആർക്കാണോ ഭഗവാനെ മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കാനായിട്ട് സാധിക്കുന്നത് അവർക്ക് ഭഗവാന്റെ ഭാവത്തെ, എന്റെ ഭാവത്തെ ഉടനെ തന്നെ പ്രാപിക്കുമെന്നതിന് യാതൊരു സംശയമില്ല എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ സ്വയം പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തോടു കൂടി ദേഹത്യാഗം ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളാനായിട്ട് സാധിക്കും. പരമപാവനനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരാണ്. സ്മരണ എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ പരമപാവനനാണ് ആര്? ഭഗവാൻ. അതേപോലെ തന്നെ നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവരും എങ്ങനെയുള്ളവരാണ്? പരമപാവനരായിട്ടുള്ളതാണ്. ഇവിടെ സ്മരണ എന്ന വാക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് പറയുന്നത്. കാരണം ഇവിടെ എന്താ പറയുന്നത്? ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തിപ്പോരാത്ത ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിലൂടെ
കൃഷ്ണാവബോധം പുലർത്തി പോരാത്ത ഒരു ജീവൻ എന്തില്ല, പവിത്രതയില്ല. അതുകൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. അതുകൊണ്ട് ഒരാൾ എന്ത് ചെയ്യണം, ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ തന്നെ കൃഷ്ണാവബോധം പരിശീലിക്കണം. നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അതുകൊണ്ട് സദാ മഹാമന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പോ ആരാണോ കൃഷ്ണാവബോധത്തോടു കൂടി ദേഹത്യാഗം ചെയ്യുന്നവർക്ക് അവർക്ക് ഉടനെ തന്നെ ഭഗവാന്റെ അതീന്ദ്രിയമായ ഭാവം കൈക്കൊള്ളാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ എന്താണ് പറയുന്നത്, നിരന്തരം കൃഷ്ണാവബോധത്തോടെ ഇരിക്കുന്നവർക്ക് എന്താണ് സാധിക്കുന്നത്, ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. അവിടെ ആ സ്മരണ ആ വാക്ക് വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് പറയുന്നത്. കാരണം എപ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്ന സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സാധിക്കും, ഭഗവാനെ ഓർക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ നമുക്ക് നേരെ മറിച്ച് പൂർവമായിട്ടുള്ള സേവനത്തിലൂടെ കൃഷ്ണാവബോധം പുലർത്തി പോരാത്തവർക്ക്, അതായത് കൃഷ്ണാവബോധം പരിശീലിക്കാത്തവർക്ക് എന്തുണ്ടാകുന്നില്ല, പവിത്രത ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്ത് സാധിക്കില്ല, കൃഷ്ണസ്മരണ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കൃഷ്ണാവബോധം പരിശീലിക്കണം. അപ്പൊ നമ്മള് ആരംഭത്തിൽ തൊട്ടേ തന്നെ നമുക്ക് എന്തുണ്ടാവണം, ഭക്തി നമ്മുടെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കണം. നമ്മൾ മരണസമയത്ത് നമുക്ക് ആ വിജയം കൈവരിക്കണമെങ്കിൽ നമുക്ക് എന്ത് അത്യാവശ്യമാണ്, ഭഗവാന്റെ സ്മരണ നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ നമ്മൾ വിചാരിക്കില്ല, അപ്പൊ ഇപ്പൊ നമ്മൾ എന്തിനാ ചെയ്യണേ, മരണസമയത്താണ് നമുക്കത് വേണ്ടത്, പിന്നെ എന്തിനാ നമ്മൾ ഇപ്പൊ ചെയ്യുന്നത്, ഇപ്പോഴേ ചെയ്താലേ നമുക്ക് ആ സമയത്ത് എന്ത് സാധിക്കുള്ളൂ, അത് ഓർമ്മ വരുള്ളൂ. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞൊരു പ്രാക്ടീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓർത്തില്ലെങ്കിലും ആ സമയത്ത് ആരോർക്കും, ഭഗവാൻ നമ്മൾ ഓർക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നിരന്തരം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം. തരോരിവ സഹിഷ്ണുന എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം, എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധം ഉൾത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വൃക്ഷത്തെ പോലെ സഹനശക്തി ഉള്ളവരായിരിക്കണം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അതായത് നമ്മൾ നാമം ജപിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള വിഘ്നങ്ങളും നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. നമ്മുടെ മുന്നില് പല തരത്തിലും നമുക്ക് തടസ്സങ്ങൾ വരാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാം സഹിച്ചുകൊണ്ട് നമ്മൾ നാമജപം തുടർന്നുകൊണ്ടേയിരിക്കണം. ഒക്കെ നമുക്ക് മായയുടെ, അതായത് ദുർഗമായുടെ പരീക്ഷണങ്ങളാണ് നമുക്ക് വരുന്നത്. അപ്പൊ നമുക്ക് നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല പരീക്ഷണങ്ങളും നമ്മളെ മുന്നിൽ വരാം. പക്ഷെ എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യണം, തുടർച്ചയായിട്ട് നാമം ജപിച്ചുകൊണ്ടേയിരിക്കണം. അത് തുടരെ തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, ജീവിതത്തിന്റെ അവസാനം അതിന്റെ പ്രയോജനം അനുഭവപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേ വൈദി കൗന്ദേയ തത്ഭാവ സദാ തത്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ ഒരാൾ മരണവേളയിൽ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇനി ഭഗവാൻ പറയാണ്, മരണസമയത്ത് ഒരാൾ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അയാൾ തീർച്ചയായിട്ടും എന്താണ്, അതിനെ പ്രാപിക്കുമെന്നാണ്. അപ്പൊ നമ്മൾ മരണസമയത്ത് എന്താണോ ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറുമെന്ന് ഭഗവാനോട് പറയാണ്. മരണത്തിന്റെ നിർണായക നിമിഷത്തിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണ സ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിലെത്തുകയില്ല. അപ്പൊ മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാണ്. കൃഷ്ണാവബോധത്തോടു കൂടിയാണ് നമ്മൾ, കൃഷ്ണനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മളെ ശരീരം വെടിയുന്നതെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, ഭഗവാന്റെ ധാമം പോകാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ടാണ് നമ്മൾ മരിക്കുന്നതെങ്കിലോ നമുക്ക് ആ അവസ്ഥയിലെത്താനായിട്ട് സാധിക്കില്ല. ഈ ജന്മത്തിൽ സ്വാത്വിക ഭാവത്തോടു കൂടി ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉദിക്കും. അപ്പൊ നമ്മള് ഈ പറഞ്ഞ ജന്മത്തിൽ നമ്മളിപ്പോ ജനിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് സ്വാത്വിക ഭാവത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുക. കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും, അന്ത്യവേളയിലും ഭഗവാനെ സ്മരിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ഈ ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആത്മീയ ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം
ആണ് മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പൊ നമ്മള് ഭഗവാനെ നിരന്തരം സ്മരിച്ചുകൊണ്ടും ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരുന്ന നമുക്ക് എന്ത് സാധിക്കും? ആത്മീയമായിട്ട് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ ഒരു ജന്മം പിന്നെ അവർക്ക് എന്ത് ശരീരം കിട്ടില്ല? ഭൗതിക ദേഹം കിട്ടില്ല. അപ്പൊ നമുക്ക് എവിടെ വരേണ്ടി വരില്ല? ഭൗതിക ദേഹം ഇല്ലെങ്കിൽ ഈ ഭൗതിക ലോകത്തിൽ വരേണ്ടി വരില്ല. നമുക്ക് എന്താണ് കിട്ടുന്നത്? ആത്മീയ ശരീരമായിരിക്കും കിട്ടുന്നത്. ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പൊ അതിനുള്ള ഏറ്റവും ഉത്തമമായ മാർഗം ഏതാണ്? ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കഥ പറയാണ്. അതായത് ഭരത മഹാരാജാവിന്റെ കഥയാണ് പറയുന്നത്. ഭരത മഹാരാജ് വളരെ ശ്രേഷ്ഠനായ ഉത്തമനായിട്ടുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. വളരെ പ്രശസ്തനായിട്ടുള്ള എന്താ പറയാ, എല്ലാവരും അസൂയ ഉണ്ടാകുന്ന രീതിയിലൊരു ഭരണം കാഴ്ചവെച്ച എല്ലാവിധത്തിലുള്ള സമൃദ്ധികൾ കൊണ്ട് രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു ആര്? ഭരത മഹാരാജാവ്. അദ്ദേഹം വാനപ്രസ്ഥം ഗൃഹസ്ഥം കഴിഞ്ഞ് വാനപ്രസ്ഥത്തിലേക്ക് കടന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? ഇനിയുള്ള തന്റെ ജീവിതം ഭഗവത് സേവനത്തിനായിട്ട് മാറ്റിവെച്ചുകൊണ്ട് രാജ്യവും കൊട്ടാരവും ഭാര്യയും മക്കളെയും എല്ലാവരും ഉപേക്ഷിച്ച് അദ്ദേഹം ആശ്രമത്തിലേക്ക് പോകാണ്. കാട്ടിലൊരു ആശ്രമത്തിൽ പോയിട്ട് ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് ഇനിയുള്ള കാലം കഴിയണം എന്ന് വിചാരിച്ച് അദ്ദേഹം പോകാണ്. അങ്ങനെ അദ്ദേഹം അവിടെ ചെന്നു. മറ്റുള്ള ഋഷിമാരോടൊപ്പം ആശ്രമത്തില് ആ കാര്യങ്ങളൊക്കെ ചെയ്തിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം രാവിലെ അദ്ദേഹം പ്രഭാത കൃത്യങ്ങൾക്കായിട്ട് ഒരു തടാകക്കരയിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ഒച്ച കേൾക്കാണ്, ഒരു കരച്ചില് കേൾക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു മാൻ, പൂർണ്ണ ഗർഭിണിയായിട്ടുള്ളൊരു മാൻ, വളരെ അവശതയായിരുന്നു ആ മാൻ. അത് തടാകത്തിലേക്ക് നീന്തി അപ്പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരൊച്ചയും കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മനസ്സിലായി ഒരു സിംഹം ഓടിച്ചിട്ടിട്ടാണ് ആര് വരുന്നത്? ഈ മാൻ ഓടി വരുന്നത്. അങ്ങനെ ആ മാൻ ഒരു മാൻകുട്ടിക്ക് ജന്മം കൊടുത്ത് അങ്ങനെ തന്നെ ചത്തുപോകണം. അത്രയും അത് അവശതയായിരുന്നു. അപ്പൊ ഈ രാജാവിന്, ഭരത മഹാരാജാവിന് ആ മാൻകുട്ടി അവിടെ ഇട്ടിട്ട് പോരാനായിട്ട് മനസ്സ് വന്നില്ല. അദ്ദേഹം തടാകത്തിൽ നിന്ന് തിരിച്ചു പോന്നപ്പോ ആശ്രമത്തിലേക്ക് പോരുമ്പോ ഈ മാൻകുട്ടിയും കൂടെ കൂട്ടും. പിറ്റേ ദിവസം തൊട്ട് അദ്ദേഹത്തിന്റെ ജോലി എന്തായിട്ട് മാറി? ഈ മാൻകുട്ടിയെ ശുശ്രൂഷിക്കുക എന്നുള്ളത് മാറി ആയി. എന്ത് പ്രവൃത്തി എപ്പോ ചെയ്യുന്നതിന്റെ ഇടയിലും അദ്ദേഹം എന്തുമാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ? ഈ മാൻകുട്ടിയുടെ കാര്യങ്ങൾ മാത്രമായി അദ്ദേഹത്തിന്റെ ശ്രദ്ധ. അപ്പൊ സ്വാഭാവികമായിട്ടും ആ മാൻകുട്ടിയാണെങ്കിലോ വളർന്നു വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇയാളാണെങ്കിലോ, രാജാവാണെങ്കിൽ മാൻകുട്ടിക്ക് ഭക്ഷണം വേണം, പാല് വേണം, എല്ലാ കാര്യങ്ങളും വേണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ ഒരു ദിവസം അപ്പൊ ഈ മാൻകുട്ടി വലുതായി അത് കാട്ടിലേക്ക് പോകും, മറ്റുള്ള മൃഗങ്ങളുടെ അടുത്തേക്ക് പോകും. അങ്ങനെ ഒരു ദിവസം അത് കാട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വരാതെ കാണുമ്പോൾ ഈ രാജാവ് മാൻകുട്ടി അന്വേഷിച്ച് പോകാണ്. അപ്പൊ പോകുന്ന വഴിയില് ഒരു കുഴിയില് വീണിട്ട് അദ്ദേഹം മരിക്കുകയാണ്. അപ്പൊ മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മനസ്സിൽ ആരാണ് മുഴുവനും? ആ മാൻകുട്ടിയാണ് അല്ലെ. അപ്പൊ ആ മാനിനെ വിളിച്ചുകൊണ്ടാണ് ആര് മരിക്കുന്നത്? ഈ രാജാവ് മരിക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഭഗവത്ഗീത ശ്ലോകം പ്രകാരം എന്താണ്? നമ്മൾ ആരെ കുറിച്ച് സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ആ മരണ സമയത്ത് എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? നമ്മൾ അതായിട്ട് മാറും. അപ്പൊ അങ്ങനെ അടുത്തൊരു ജന്മം ആരായിട്ട് ജന്മം എടുത്തു? മാനായിട്ട് ആർക്ക് വന്നു? ഈ രാജാവിന് വന്നു, ഭരത മഹാരാജാവ്. അങ്ങനെ അതിനുശേഷം മരണം സംഭവിച്ചു. പിന്നത്തെ ഒരു ജന്മം ആരായിട്ട് വന്നു? ഒരു മാനായിട്ട് വന്നു. പക്ഷേ ഭരത മഹാരാജാവ് കുറെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് തന്റെ പൂർവ്വജന്മത്തെ കുറിച്ച് അറിയാനുള്ള ഒരു എന്താ പറയാ അവസരം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലായി താൻ കഴിഞ്ഞ ജന്മത്തില് ഭരത മഹാരാജാവായിരുന്നു, ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഈ മാനായിട്ട് ജന്മം എടുത്തതെന്ന് മനസ്സിലായിട്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്? അദ്ദേഹം മാനായിട്ട് ജന്മമെടുത്തെന്ന് മനസ്സിലായിട്ട് ആശ്രമത്തിൽ തന്നെ നിന്നുകൊണ്ട് മറ്റുള്ള ഋഷിമാരെ ചെയ്യുന്നത് മുഴുവൻ നോക്കി നിൽക്കുകയാണ് അവിടെ. ഭക്തിയോട് കൂടി അതൊക്കെ നോക്കി നിൽക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അങ്ങനെ വീണ്ടും മരണശേഷം ഈ മാൻ ആരായിട്ട് വരുന്നു? ജഡഭരതനായിട്ട് ജന്മമെടുക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യാണ്? പിന്നെ ബധിരനും മൂകനായിട്ടും അഭിനയിച്ചുകൊണ്ട് അദ്ദേഹം ആത്മസാക്ഷാത്കാരം നേടി ഭഗവാന്റെ അടുത്തേക്ക് പോയി എന്നാ പറയുന്നത്. അപ്പൊ എന്താണ്? നമ്മൾ എന്തിനെ കുറിച്ചാണോ മരണസമയത്ത് ചിന്തിക്കുന്നത് നമ്മൾ അതായിട്ട് മാറുന്നതാണ് നമുക്കിതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ നമ്മൾ ആരെ സ്മരിക്കണം? ഭഗവാനെ സ്മരിക്കാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുത്യച്ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയത കർമ്മമായ യുദ്ധം ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ
എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ അതുകൊണ്ട് അർജുനനോട് പറയാണ്, നീ എന്ത് ചെയ്യണം? ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർക്കണം. ഭഗവാൻ പറയുന്നു, ഭഗവാൻ ഏത് രൂപത്തിൽ ഓർക്കാനാ പറയണത്? ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ ഭഗവാൻ ഓർക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്. അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ നിയത കർമ്മങ്ങള് നമ്മൾ നിർവഹിക്കുകയും വേണം. നമ്മൾ അർജുനനോട് യുദ്ധം ചെയ്യാനാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അർജുനന്റെ നിയത കർമ്മം എന്താണ്? യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് നീ നിർവഹിക്കുകയും വേണം. ശ്രീകൃഷ്ണന്റെ രൂപത്തിൽ നീ എന്നെ ഓർക്കുകയും വേണം. പിന്നെ എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ടും മനോബുദ്ധികളെ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നിനക്ക് എന്ത് സാധിക്കും? എന്നെ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല എന്നുള്ളത് ഭഗവാൻ പറയാണ് ഇവിടെ. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. അപ്പൊ അർജുനനോട് ഈ പറയുന്ന കാര്യം ഇത് അർജുനന് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് ആര് ഈ ഉപദേശം നൽകുന്നത്? ഭഗവാൻ ഈ ഉപദേശം നൽകുന്നത്. അതായത് നമ്മളെല്ലാം ഭൗതിക കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതും ചെയ്യണം. ഒപ്പം തന്നെ നമ്മൾ എന്തും കൂടി ചെയ്തു പോകണം? നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചു കൊണ്ടുപോകാം. ഇത് ആണ് ഇവിടെ ഭഗവാൻ പറഞ്ഞിരുന്നത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള നമ്മുടെ നിർദ്ദിഷ്ട കർമ്മം, അതിൽ നിന്ന് പിന്തിരിയാനായിട്ട് ഭഗവാൻ ആരെയും പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവർത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭാഗവത സ്മരണ പുലർത്തുകയും ആകാം. ഒരാൾക്ക് എന്ത് ചെയ്യാം? ഇത്തരത്തിലുള്ള പ്രവർത്തികളും ചെയ്യാം. ഒപ്പം തന്നെ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് എന്ത് ചെയ്യാം? ഭഗവാന്റെ സ്മരണ പുലർത്തുകയും ചെയ്യാം. ഒരു ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികൾ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചരണം ഭക്തനെ പരമോന്നതമായ കൃഷ്ണലോകത്തിലെത്തിക്കുന്നതെന്ന് സംശയമില്ല. അപ്പോൾ ഒരു ജീവാത്മാവിനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കുക, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഏകാഗ്രിക്കാനൊക്കെ സാധിക്കും. അതിനെന്ത് വേണം? ഭഗവാന്റെ നാമോച്ചാരണം, കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിലേക്കാണ് എന്തെത്തിക്കുന്നത്? ഭഗവാന്റെ നാമോച്ചാരണം ഒരു ഭക്തനെ എത്തിക്കുന്നത്. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയാൻ. എന്നെ പരമ ദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാൻ പറയാണ്, ആരാണോ പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ സ്മരിക്കുന്നത് ആരാണോ, അയാൾക്ക് എന്ത് സാധിക്കും? നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ട് എന്നെ ധ്യാനിക്കുന്നത് ആരാണോ, മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായിട്ട് ഭഗവാനെ സ്മരിക്കുന്നത് ആരാണോ, അവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് നിശ്ചയമായും സാധിക്കുമെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ എങ്ങനെ ധ്യാനിക്കണം എന്ന് ഭഗവാൻ പറയാണ്. കവിം പുരാണ മനുശാസിതാരം അണോരണീയാം സമനുസ്മരേത്യ സർവസ്യ ധ്യാതാരം ചിന്ത്യരൂപം ആദിത്യവർണം തമസാ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്ത്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിയുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? സർവജ്ഞനാണ് ഭഗവാൻ, എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ, ആദി പുരുഷനാണ് ഭഗവാൻ, എല്ലാറ്റിന്റെ നിയന്താവാണ് ഭഗവാൻ, അണുവിനേക്കാൾ ചെറുത്. അപ്പൊ ഏറ്റവും അണു ആത്മാക്കള്, നമ്മള് സയൻസിൽ പറഞ്ഞില്ലേ, അണു ആത്മാക്കളെക്കാളും ചെറുതുമായിട്ടുള്ളതാണ് ഭഗവാൻ, അണുവിനേക്കാളും ചെറുതും സകലതിന്റെയും പരിപാലകൻ, എല്ലാറ്റിനെയും പരിപാലിക്കുന്നവനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും, ഭൗതികമായ അനുമാനങ്ങൾക്ക് അതീതനുമാണ് ഭഗവാൻ. പിന്നെ അചിന്ത്യരൂപനാണ് ഭഗവാൻ, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്. മാത്രമല്ല ആദിത്യ തേജസ്വി, ആദിത്യ എന്ന് വെച്ചാൽ സൂര്യന്റെ തേജസ്സും ആർക്കുണ്ട്? ഭഗവാനുണ്ട്. അങ്ങനെ ഭഗവാനെ ഒരു വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാൻ ദിവ്യനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് ഭഗവാൻ എന്നുകൂടി ഇവിടെ പറഞ്ഞു. അപ്പൊ എല്ലാ ദേവന്മാരും ദേവി ദേവകളും എല്ലാം എന്ത് ചെയ്യുന്നവരാണ്? ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. എല്ലാവരും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്താ യോഗബലേന ചൈവ ധ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട്
ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പൊ ഒരു യോഗി ഭഗവാനെ പ്രാപിക്കുന്നതിനെ കുറിച്ച് പറയാണ്. യോഗി മരണശേഷം ഭഗവാനെ പ്രാപിക്കുന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തില് പറയുന്നത്. എന്താ ഇവിടെ പറയുന്നത്? ഇവിടെ ഈ ശ്ലോകത്തില് മരണസമയത്ത് യോഗാനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായിട്ട് പരിപൂർണ ഭക്തിയോട് കൂടി എന്ത് വേണം? ഭ്രൂമധ്യത്തിൽ പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട്, രണ്ട് പുരികങ്ങൾക്കിടയിൽ വരുന്ന ആ സ്ഥലം, അവിടെ പ്രാണവായു ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവർക്ക് എന്ത് സാധിക്കും? തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുമെന്ന് ഭഗവാനോട് പറയുന്നു. അനന്യചേത സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുടെ സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അപ്പൊ ആർക്കാണോ ഭഗവാൻ നിരന്തരം ഭക്തിയുടെ സേവനം ചെയ്യുന്നത് കൊണ്ട് സ്ഥിരചിത്തതയോട് കൂടി എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗാനിഷ്ഠന് ഞാൻ എങ്ങനെയാണ്? സുപ്രാപ്യനാണ് എന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ നിരന്തരം ഭഗവാന് സേവനം, ഭക്തിയുടെ സേവനം മൂലം നിരന്തരമായ ഭക്തിയുടെ സേവനത്തോടു കൂടി സ്ഥിരചിത്തതയോട് കൂടി ഭഗവാൻ എപ്പോഴും സ്മരിക്കുക. അങ്ങനെയുള്ളൊരു യോഗാനിഷ്ഠന് ഭഗവാൻ എപ്പോഴും എങ്ങനെയായിരിക്കും? സുപ്രാപ്യനായിരിക്കും. ആ ഭക്തന് ഭഗവാൻ പ്രാപ്യനായിരിക്കും. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകിയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായി ലോകത്തിൽ അവർക്ക് തിരിച്ചു വരവില്ല. അപ്പൊ ഭഗവാൻ പറയാണ്, ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ചവരാരാണ്? മഹാത്മാക്കളാണ്. ഭക്തിയോടുകൂടി ഭഗവാനെ മനസ്സിലാക്കിയവര് മഹാത്മാക്കളാണ്. അവർക്ക് പരിപൂർണത നേടിയവരായതുകൊണ്ട് അവരെങ്ങനെയുള്ളവരാണ്? പൂർണ്ണത നേടിയവരാണ് അവർക്ക് പിന്നെന്ത് വരില്ല? വീണ്ടും ഈ ഭൗതിക ലോകത്തിലെ, അതായത് അസ്ഥിരമായി ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടി വരില്ല. അതായത് ഭക്തിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിച്ചവര് അവർക്ക് വീണ്ടും എന്ത് വരില്ല? ഈ ഭൗതിക ലോകത്തെ വീണ്ടും തിരിച്ചു വരേണ്ടതായിട്ട് വരില്ല. ഇനി ഭഗവാൻ ഒന്നുകൂടി പറഞ്ഞിരുന്താണ്? ആബ്രഹ്മ ഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. ഭഗവാൻ പറയുന്നു, ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായിട്ടുള്ളത് വരെ ഓരോരോ ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ ഭഗവാൻ എന്തോടെ പറയുന്നത്? ഭൗതിക ലോകത്തിലെ ഉന്നതമായ ഗ്രഹം, അതായത് ഭൗതിക ലോകത്തിലെ ഏറ്റവും മുകളിലുള്ള ഗ്രഹം ഏതാണ്? നമ്മളിന്ന് പറഞ്ഞു രാവിലെ ഭാഗവതം ക്ലാസ്സിൽ, ബ്രഹ്മലോകം അല്ലെ? ഭൗതിക ലോകത്തിലെ ഏറ്റവും മുകളിലുള്ള ഗ്രഹമാണ് ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായ ഗ്രഹങ്ങൾ, ഏറ്റവും താഴത്തുള്ള ഗ്രഹം, ഈ 14 ലോകങ്ങള്. അപ്പൊ ഏറ്റവും താഴത്തുള്ള പാതാള ലോകങ്ങള്, അതുവരെ എല്ലാവിടും എന്തുണ്ട്? ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായിട്ടുള്ള സ്ഥലങ്ങളാണെന്ന് പറയണത്. ഇവിടെ പറഞ്ഞെന്താണ്? ഇവിടെ മാമുപേത്യാത്തു കൗന്ദേയ പുനർജന്മാന വിദ്യ. അപ്പൊ ഭൗതിക ലോകത്തിലെ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതല് ഏറ്റവും അധമമായിട്ടുള്ള ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് എന്ത് വരില്ല? ജന്മം എടുക്കേണ്ട വരില്ല. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ എവിടെയാണെങ്കിലും എന്തുണ്ട്? ജനന മരണങ്ങൾ ഉണ്ടെന്ന് ഭഗവാൻ പറയാണ്. ഇവിടെ ഭഗവാൻ പറയാണ്, ഭൗതിക ലോകത്തെ ദുഃഖാലയം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം എന്ന് പറയുക. അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖപൂർണമായിട്ടും അസ്ഥിരമായിട്ടുള്ള ലോകം എന്നാണ് ഇവിടെ ആര് പറയുന്നത്? ഭഗവാൻ പറയുന്നത്. ഇനി ഭഗവാന്റെ ലോകത്തെ കുറിച്ച് പറയാണ്. അവ്യക്തോക്ഷര ഇത്യുക്ത സമാഹു പരമാം ഗതിം യം പ്രാപ്യാന നിവർത്തന്തേ തഥാ മാ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനമെന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ ധാമം. അപ്പൊ ഭഗവാന്റെ ധാമം എങ്ങനത്തെയാണ്? വേദാന്തികൾ അവ്യക്തം എന്ന് പറയുന്നത്, അക്ഷയം എന്ന് വിശേഷിപ്പിക്കുന്നത്, പ്രാപ്യമായ പരമസ്ഥാനം എന്നറിയപ്പെടുന്നത്, ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതാണ് എന്ത്? ഭഗവാന്റെ ധാമം. അതാണ് പറയുന്നത് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നത്
അവ്യക്തമായിട്ടുള്ളത് അല്ലെങ്കിൽ അക്ഷയം എന്ന് വിശേഷിപ്പിക്കുന്നതാണ് വേദാന്തികള്. എല്ലാവരുടെയും പ്രാപ്യസ്ഥാനം എന്നാണ് അത് അറിയപ്പെടുന്നത്. പിന്നെ ഒരിക്കലും ചെന്ന് കഴിഞ്ഞാലോ തിരിച്ചു വരേണ്ടതില്ലാത്തതാണ് ഭഗവാന്റെ ധാമം. മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ, അതെന്തുകൊണ്ട് അവ്യക്തം എന്ന് പറയുന്നത്? നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ട്. ഓ ശരി ശരി മാതാജി. വേദേഷു യജ്ഞേഷു തപസ്സു ചെയ്യുക. അവിടെ വേദാന്തികൾ എന്ന് എടുത്ത് പറഞ്ഞിട്ടില്ല. വേദാന്തികൾക്ക് പോലും, വേദാന്തികൾ വെച്ചാൽ വേദശാസ്ത്രങ്ങളൊക്കെ മനസ്സിലാക്കിയവർക്ക് പോലും അവ്യക്തമായിട്ടുള്ളതാണ് നമുക്ക്. വേദേഷു യജ്ഞേഷു തപസ്സു ചെയ്വ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിധിത്വ യോഗി പരം സ്ഥാനമുപൈതി ചാത്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭക്തിമാർഗം സ്വീകരിച്ചാല് നമ്മളോട് പറയാണ്, ഇപ്പൊ വേദപഠനം ചെയ്യുന്നത്, യജ്ഞങ്ങൾ ആചരിക്കുന്നത്, ദാനം കൊടുക്കുന്നത്, കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത്, ഇതുകൊണ്ട് നേടാവുന്ന പുണ്യങ്ങളൊന്നും ആർക്കും നഷ്ടപ്പെടില്ല, ഒരു മനുഷ്യന് നഷ്ടപ്പെടില്ല. പിന്നെ ഭഗവത് സേവനം കൊണ്ട് തന്നെ ഈ മേൽ പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കും. അപ്പോൾ നമ്മൾ ഭഗവാനെ സേവനം ചെയ്താൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിന്റെ ഫലം നമുക്ക് അവിടെ ലഭിക്കും. അതായത് വേദപഠനം ചെയ്യുന്നതിന്റെയും യജ്ഞാചരണം ചെയ്യുന്നതിന്റെയും ദാനം ചെയ്യുന്നതിന്റെയും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതിന്റെയും ഫലം നമുക്ക് എന്തുകൊണ്ട് തന്നെ ലഭിക്കും? ഭഗവാന് സേവനം ചെയ്യുന്നത് കൊണ്ട് തന്നെ ലഭിക്കും. പിന്നെ കൂടാതെ അവസാനമായ സനാതനമായ പരമധാമത്തിലെത്തുകയും ചെയ്യും. അവസാനം അയാൾക്ക് എന്തും സാധിക്കും? ഭഗവാന്റെ ധാമത്തിലെത്താൻ സാധിക്കും. അപ്പൊ നമ്മള് ഇപ്പൊ ഭക്തിമാർഗം സ്വീകരിച്ചാൽ നമുക്ക് വേദപഠനം ചെയ്യുന്നതിന്റെയും യജ്ഞാചരണം ചെയ്യുന്നതിന്റെയും ദാനം ചെയ്യുന്നതിന്റെയും കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഫലവും കിട്ടും, പ്ലസ് നമുക്ക് ഭഗവാന്റെ ലോകത്ത് പോകാനും പറ്റും. പക്ഷെ അല്ലാതെ വേദപഠനവും യജ്ഞാചരണവും ദാനവും കാമ്യകർമ്മങ്ങളും ചെയ്താലോ അതിന്റെ പുണ്യം മാത്രമേ കിട്ടുള്ളൂ, നമുക്ക് എവിടെ പോകാൻ പറ്റില്ല? ഭഗവാന്റെ ധാമത്തിൽ പോകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്താണ് നല്ലത്? ഭഗവാന് സേവനം ചെയ്യുക. ഭഗവാന് സേവനം ചെയ്താൽ നമ്മൾ ഈ പറഞ്ഞ പോലത്തെ പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതിന്റെ ഫലവും നമുക്ക് കിട്ടും, പ്ലസ് ഭഗവാന്റെ ധാമത്തിലെത്താനും സാധിക്കും. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാം എന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത. കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ്? ഭഗവത് സേവനം ചെയ്തുകൊണ്ട് ഒറ്റയടിക്ക് തന്നെ ഈ 4 ആശ്രമ വ്യവസ്ഥകളിലെ കർക്കശ വ്രതങ്ങളെല്ലാം നമുക്ക് പിന്നിട്ട് കളയാനായിട്ട് സാധിക്കും കൃഷ്ണാവബോധത്തിലൂടെ. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. അപ്പൊ നമ്മളൊരു ഭക്തനായിട്ട് നിരന്തരം സഹവാസം ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഭഗവാനെ സേവിക്കാൻ അവസരങ്ങൾ വരും. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപ ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ മാറും. അപ്പൊ നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്തു തുടങ്ങുമ്പോൾ നമുക്ക് എന്താണ്? നമ്മൾ പറഞ്ഞു പവിത്രീകരിക്കപ്പെടാണ് നമ്മൾ പരിശുദ്ധരായിട്ടല്ല ഭഗവാന് സേവനം ചെയ്യുന്നത്, ചെയ്തുകൊണ്ട് പരിശുദ്ധരാവാണ് ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് കിട്ടും? നമ്മുടെ തെറ്റിദ്ധാരണകൾ, ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകളെ കുറിച്ചെല്ലാമുള്ള നമ്മുടെ തെറ്റിദ്ധാരണകളെല്ലാം ഒഴിഞ്ഞു മാറും. അത് ഒഴിഞ്ഞു മാറിക്കഴിഞ്ഞാൽ, അത് ഒഴിഞ്ഞു കിട്ടിയാൽ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ കുറിച്ചുള്ള പഠനത്തിൽ മനസ്സുറപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭക്തന്മാരുമായുള്ള സഹവാസം കൊണ്ടും ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് സാധിക്കുമെന്ന് ഭഗവാനോട് പറഞ്ഞു തരാണ്. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അപ്പൊ ഗീതാ പഠനത്തിൽ ആനന്ദം വളരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് അനുഭവപ്പെടും? നമുക്ക് കൃഷ്ണാവബോധം അത് എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകും. അപ്പോ കൃഷ്ണാവബോധത്തിന്റെ ഉച്ചകോടിയാണ് എന്ത്? പരമപ്രേമഭാവം, പ്രേമഭാവം. അതായത് ഭക്തിയില് ഏറ്റവും ഉയർന്ന ഭാവമാണേത്? പ്രേമഭാവം എന്ന് പറയുന്നത്. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഏറ്റവും ലാസ്റ്റ്, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? ഉച്ചകോടി എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയില് പ്രേമഭാവം. ആ പ്രേമഭാവത്തിലേക്ക് എത്തും. എങ്ങനെയാണെങ്കിൽ ഗീതാ പഠനത്തിൽ ആനന്ദം വളരുമ്പോൾ, കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് എവിടെ എത്താൻ സാധിക്കും? ആ പ്രേമഭാവത്തിലെത്തും. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തൻ പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് ഒരാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. അപ്പോ ഭഗവാന്റെ ധാമത്തിലേക്ക്, ഗോലോക വൃന്ദാവനത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടണമെങ്കിൽ ഏത് ഭാവത്തിലായിരിക്കണം? പ്രേമഭാവത്തിലായിരിക്കണം. പ്രേമഭക്തിയിലാണെങ്കിൽ മാത്രമേ നമുക്ക് എവിടേക്ക് പ്രവേശനമുള്ളൂ? ഗോലോക വൃന്ദാവനത്തിലെ പ്രവേശനമുള്ളൂ. ശാശ്വതമായിട്ട് ആനന്ദം അനുഭവിക്കുന്നതും എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തിലാണ്. അപ്പൊ അവിടേക്ക് പ്രവേശനം ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പ്രേമഭക്തിയിലേക്ക് നമ്മൾ ഉയരണം.
ഇനി ഗോപീചന്ദനത്തെ കുറിച്ചാണ് പറയുന്നത്. ഗോപീചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലെ ഒരു മണ്ണാണ് ഗോപീചന്ദനം എന്ന് പറയുന്നത്. ഈ ഗോപീചന്ദനം ധരിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവില്ല? ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. പിന്നെ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്ന വ്യക്തിക്ക് എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ഒരാൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. പിന്നെ 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചു പോകാൻ സാധിക്കും. ഗർഗ സംഹിതയിൽ പറയുന്നതാണ്. ഈ ഗോപീചന്ദനം എന്ന് പറഞ്ഞാല് ദ്വാരകയിലെ ഒരു മണ്ണാണ്. ഇത് ധരിച്ചു കഴിഞ്ഞാൽ ഭൂതപ്രേത പിശാചുകളൊന്നും നമ്മളെ സമീപിക്കില്ല. ഇതിന്റെ മഹാത്മ്യം കേട്ടാൽ തന്നെ കർമ്മബന്ധനങ്ങളിൽ നമുക്ക് മുക്തി നേടാൻ സാധിക്കും. പിന്നെ ഗംഗാനദിയില് സ്നാനം ചെയ്യുന്നതിന്റെ ഫലം ലഭിക്കും. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കും. പിന്നെ ഇത് ധരിക്കുന്ന ആളുടെ അടുത്തേക്ക് ആര് വരില്ല? യമരാജൻ പോലും വരില്ല. അദ്ദേഹത്തിന് എവിടേക്ക് തിരിച്ചു പോകാൻ പറ്റും? ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ. ശ്രീല പ്രഭുപാദ് കി ജയ. ഗുരുദേവ് കി ജയ. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഹരേ കൃഷ്ണ.